നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന CBI 5 എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതിയാണ്. അതുപോലെ തന്നെ ജനഗണമന എന്ന് പറയുന്ന സിനിമയുടെയും കളക്ഷൻസിനെ കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും താഴെ കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. പുഴു എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ വന്നില്ലല്ലോ എന്നുള്ളത്. പുഴു എന്ന് പറയുന്ന സിനിമ എനിക്ക് ഈ നിമിഷം വരെ കാണാൻ സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം നേരെ ആ സിനിമ കാണാനാണ് പോകുന്നത്. അതിനുശേഷം ഞാൻ അതിനെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായങ്ങൾ പറയാം. ഇനിയിപ്പോൾ റിവ്യൂ ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങളെല്ലാവരും ആ സിനിമയെക്കുറിച്ച് അറിഞ്ഞതായിരിക്കും. പക്ഷേ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഞാൻ വലിയ തിരക്കുകളിലായതുകൊണ്ട് തന്നെ എനിക്ക് സിനിമ കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. തീർച്ചയായിട്ടും പറ്റിയാൽ ഇന്ന് തന്നെ വീഡിയോ ചെയ്യാം, പക്ഷേ കാലാവസ്ഥ അനുവദിക്കുമെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് മുന്നിലേക്ക് വീഡിയോ വരുന്നതായിരിക്കും. എന്ത് തന്നെയാലും സിനിമ നല്ല രീതിയിലുള്ള അഭിപ്രായവുമായിട്ട് മുന്നേറുന്നുണ്ട്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് CBI എന്ന് പറയുന്ന സിനിമയുടെയും അതുപോലെ തന്നെ ജനഗണമന എന്ന് പറയുന്ന സിനിമയുടെയും വിദേശ കളക്ഷനെ കുറിച്ച് സംസാരിക്കാനാണ്. കേരളത്തിൽ എങ്ങനെ കളക്ഷൻ പോകുന്നു എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്കറിയാം. ഒന്ന്, വളരെയധികം പോസിറ്റീവ് കിട്ടിയ പടമാണ് ജനഗണമന എന്ന് പറയുന്ന സിനിമ. എന്നാൽ മറ്റൊന്ന് ഒരു സമ്മിശ്ര പ്രതികരണം കിട്ടിയ സിനിമയാണ്. ആ സിനിമ പരാജയമാണ് അല്ലെങ്കിൽ വളരെ ബോറാണ് എന്നുള്ളൊരു വിഭാഗമുണ്ട്. അതുപോലെ തന്നെ തരക്കേടില്ലാതെ കണ്ടിരിക്കാവുന്ന സിനിമയാണ് എന്നുള്ളൊരു വിഭാഗവുമുണ്ട്. എന്ത് തന്നെയായാലും ഫാൻസുകാർ അല്ലെങ്കിൽ ഫാമിലി ഓഡിയൻസ് ഈ 2 സിനിമകളെയും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ജനഗണമന എന്ന് പറയുന്ന സിനിമയുടെയും CBI യുടെയും വിദേശ കളക്ഷൻസ് ആണ്. കേരളത്തിലെ കളക്ഷനോ അല്ലെങ്കിൽ ഓവറോൾ കളക്ഷനോ അല്ല. എന്ത് തന്നെയായാലും CBI എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷനെ കുറിച്ച് നമുക്ക് പറയാം. ഒഫീഷ്യലായിട്ട് തന്നെ ഇന്നലെ പുറത്തു വന്ന വാർത്തകളാണ്. ഒന്ന്, യു എയിലെ കണക്ക് നോക്കുമ്പോൾ 93,500 പേരാണ് ഈ സിനിമ UAE 9 ദിവസം കൊണ്ട് കണ്ടു തീർത്ത്. 93,500 പേര്. നമുക്കറിയാം 10 ദിവസം അവിടെ അവധിയായിരുന്നു. അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളെല്ലാം അവിടെ ആ സിനിമയ്ക്ക് കിട്ടി. പിന്നെയും ഇപ്പോഴത്തെ സംഭവങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇനിയും ഒരു 3 ദിവസത്തെ അവധി കൂടി അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ആ സിനിമയ്ക്ക് വലിയ കാര്യമായിട്ട് തന്നെ അവിടെ ഗുണം ചെയ്യുന്നു എന്ന് തന്നെ മനസ്സിലാക്കണം. അവിടെ നല്ല രീതിയിലുള്ള കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നു. UAE നിന്ന് 9 ദിവസം കൊണ്ട് 8 കോടി രൂപ, അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 3.78 മില്യൺ US ഡോളർ ദുബായ് ദിർഹമാണ് അവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് 8 കോടി രൂപ എന്ന് പറയുന്ന ഇന്ത്യൻ രൂപയിലേക്ക് വരും. അത് നല്ല ഒരു കണക്കായിട്ട് തന്നെ കണക്കാക്കണം. കാരണം ടോട്ടൽ GCC നിന്നല്ല, 9 ദിവസം കൊണ്ട് ദുബായിക്ക് അകത്തു നിന്ന് മാത്രം ഈ സിനിമ 8 കോടി രൂപ കളക്ഷൻ നേടിയിരിക്കുന്നു. സൗദി അറേബ്യയിലേക്ക് വരുമ്പോൾ 12,700 പേരാണ് ഈ സിനിമ 9 ദിവസം കൊണ്ട് കണ്ടു തീർത്തത്. ഇത്രയും പേരിൽ നിന്ന് 1,53,00,000 രൂപ ഈ സിനിമയ്ക്ക് പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതൊരു വലിയ സംഖ്യയാണ്. നിങ്ങൾക്കറിയാം സൗദി അറേബ്യയിൽ അത്ര കാര്യമായിട്ട് സിനിമ വലിയ കളക്ഷൻസ് ഒന്നും വരാറില്ല. 1 കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടിയത് തന്നെ വളരെ കുറച്ച് സിനിമകളാണ്. ഏകദേശം 5-6 സിനിമകൾ മാത്രമാണ്. അത് വെറും 9 ദിവസം കൊണ്ട് തന്നെ CBI 5 എന്ന് പറയുന്ന സിനിമ അവിടെ കളക്ഷൻ നേടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇതെല്ലാം കാണിക്കുന്നത് CBI 5 എന്ന് പറയുന്ന സിനിമ കേരളത്തിന് പുറത്ത് വിദേശ രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് GCC വലിയ കാര്യമായ മുന്നേറ്റം നടത്തുന്നു എന്ന് തന്നെയാണ്. മാത്രവുമല്ല നെഗറ്റീവ് റിവ്യൂസോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള പബ്ലിസിറ്റികളോ കാര്യങ്ങളോ ഒന്നും തന്നെ ആ സിനിമയെ GCC ബാധിച്ചിട്ടില്ല എന്നും കൂടി നമുക്ക് മനസ്സിലാക്കാം. പ്രത്യേകിച്ച് UAE കാര്യമൊക്കെ നോക്കുമ്പോൾ വലിയ കാര്യമായിട്ടുള്ള ഒരു മുന്നേറ്റം തന്നെ അവിടെ കാണാൻ സാധിക്കുന്നു. ഇനി മറ്റുള്ള ഈ ദുബായിയോ അല്ലെങ്കിൽ സൗദി അറേബ്യയോ കഴിഞ്ഞിട്ടുള്ള മറ്റുള്ള GCC രാജ്യങ്ങളിൽ നിന്നായി ഈ സിനിമ കണ്ടിരിക്കുന്നത് 73,100 പേരാണ്. 73,100 പേര് ഈ സിനിമ GCC മറ്റുള്ള GCC രാജ്യങ്ങളിൽ, ദുബായിയും UAE സൗദിയും ഒഴിച്ച് ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിന്നായിട്ട് കണ്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് പിരിഞ്ഞു കിട്ടിയിരിക്കുന്ന 4,86,00,000 രൂപയാണ്. 5 കോടി എന്ന് നമുക്ക് റൗണ്ട് ചെയ്ത് പറയാം. 5 കോടി രൂപയാണ് ഇത്രയും രാജ്യങ്ങളിൽ നിന്നായിട്ട് പിരിഞ്ഞു കിട്ടിയിരിക്കുന്നത്. മാത്രവുമല്ല ടോട്ടൽ GCC കളക്ഷൻസ് മാത്രം നമ്മൾ നോക്കുന്ന സമയത്ത് ടോട്ടൽ GCC കളക്ഷനായിട്ട് വന്നിരിക്കുന്നത് 14,39,00,000 രൂപയാണ്. അതും വെറും 9 ദിവസം കൊണ്ട്. കേരളത്തിനകത്ത് നിന്ന് 9 ദിവസം കൊണ്ട് നേടിയത് 11,43,00,000 രൂപ മറ്റുമാണ്, കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ തുക ഈ സിനിമ വിദേശത്തു നിന്ന് മാത്രമല്ല കേട്ടോ, ഇത് GCC മാത്രമായിട്ട് 14,50,00,000 രൂപ കിട്ടിയിട്ടുണ്ട്. മാത്രവുമല്ല വേൾഡ് വൈഡ് ആയിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഇന്ത്യക്ക് പുറത്ത് ഓവർസീസിൽ, അതായത് മറ്റുള്ള രാജ്യങ്ങളിൽ റിലീസ് ചെയ്തപ്പോൾ, നമുക്കറിയാം യൂറോപ്പിലും അമേരിക്കയിലൊക്കെ പടം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാനഡയിലൊക്കെ പടം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവിടെ നിന്ന് കിട്ടിയ എമൗണ്ട് കൂടി കൂട്ടുന്ന സമയത്ത് 9 ദിവസം കൊണ്ട് ഈ സിനിമയ്ക്ക് ഓവർസീസിൽ നിന്ന്, അതായത് ഇന്ത്യക്ക് പുറത്ത് നിന്ന് കളക്ഷൻ നേടാൻ സാധിച്ചത്
കോടി രൂപയാണ്. ഒരു വലിയ എമൗണ്ട് ആയിട്ട് തന്നെ നമുക്ക് അതിനെ കാണേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞതാണ്. പക്ഷേ യു എയിലെയും അല്ലെങ്കിൽ ജി സി സിയിലെയും കണക്കുകൾ ഇപ്പോഴാണ് പുറത്തു വന്നത് ഒഫീഷ്യലായിട്ട്. ഇനി ജനഗണമന എന്ന് പറയുന്ന സിനിമയുമായിട്ട് ഇത് തട്ടിച്ച് നോക്കുന്ന സമയത്ത് ജി സി സി രാജ്യങ്ങളിൽ നിന്ന് 9 ദിവസം കൊണ്ട് 14.39 കോടി രൂപയാണ് CBI 5 നേടിയത് എന്നുണ്ടെങ്കിൽ വെറും 10 കോടി രൂപ മാത്രമാണ് ഈ ജനഗണമന എന്ന് പറയുന്ന സിനിമയ്ക്ക് 14 ദിവസം കൊണ്ട് ജി സി സിയിൽ നേടാൻ സാധിച്ചത്. വെറും 10 കോടി രൂപ മാത്രമാണ് നേടാൻ സാധിച്ചത്. വെറും എന്ന് പറയാൻ പറ്റില്ല, കാരണം ആ സിനിമയെ വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പൃഥ്വിരാജ് സിനിമയെ വെച്ച് നോക്കുമ്പോൾ വലിയൊരു എമൗണ്ട് ആയിട്ട് തന്നെ നമുക്ക് കാണാം. പക്ഷേ അവിടെ വിജയിയായിട്ട് വരുന്നത്, ജി സി സിയിലെ വിജയിയായിട്ട് വരുന്നത് ജനഗണമനയല്ല, മറിച്ച് CBI 5 ആണെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ഓവർസീസിലെ മൊത്തത്തിൽ നിന്ന് CBI കിട്ടിയിരിക്കുന്നത് 17 കോടിയാണ് 9 ദിവസം എന്നുണ്ടെങ്കിൽ ജനഗണമനയ്ക്ക് 14 ദിവസം കൊണ്ട് ഓവർസീസിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് 14 കോടി രൂപ മാത്രമാണ്. അതായത് അവിടെയും CBI 3 കോടി രൂപയുടെ ഒരു ഉയർച്ച. അതും 14 ദിവസം, മറ്റേത് 9 ദിവസവുമാണ്. അത്രയും ദിവസങ്ങളുടെ മാറ്റത്തിൽ പോലും 3 കോടി രൂപ മുകളിലാണ് CBI കളക്ഷൻ വന്ന് നിൽക്കുന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമകളുടെ ലിസ്റ്റിൽ നോക്കുമ്പോൾ CBI താഴെ മാത്രമാണ് ഇപ്പോഴും ജനഗണമന എന്ന് പറയുന്ന സിനിമ നിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴും വലിയ രീതിയിലുള്ള തിരക്ക് ആ സിനിമയ്ക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളൊരു കാര്യം മറക്കാതിരിക്കുക. ഇനി 2022 ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ 5 സിനിമകളുടെ ലിസ്റ്റ് നോക്കുമ്പോഴും CBI തന്നെയാണ് ജനഗണമനയ്ക്ക് മുകളിൽ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. 5 മലയാള സിനിമകളുടെ നോക്കുന്ന സമയത്ത് 1 ഭീഷ്മപർവമാണ് ഈ വർഷത്തിൽ ഇതുവരെ ഇറങ്ങിയിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമ ഭീഷ്മപർവം തന്നെ 1-ാം സ്ഥാനത്ത് നിൽക്കുന്നു. 2-ാം സ്ഥാനത്ത് ഹൃദയം എന്ന് പറയുന്ന സിനിമയാണ്. മറ്റേ ഈ ഇദ്ദേഹത്തിൻ്റെ പ്രണവ് മോഹൻലാലിൻ്റെ ഒരു തിരിച്ചുവരവ് സിനിമയാണ് ഹൃദയം. അത് ഒരു 2-ാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ 3-ാം സ്ഥാനത്ത് CBI 5 എന്ന് പറയുന്ന സിനിമ സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നു. അതും ഈ പറഞ്ഞ മാതിരി ഇപ്പോൾ 11-12 ദിവസമായി. ഇത്രയും ദിവസം കൊണ്ട് CBI 5 എന്ന് പറയുന്ന സിനിമ 3-ാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. തീർച്ചയായിട്ടും അത് ഹൃദയത്തിന് മുകളിലേക്ക് കടക്കുമോ എന്നുള്ളത് കണ്ട് തന്നെ അറിയേണ്ടതാണ്. എന്തെങ്കിലും നമുക്ക് കാത്തിരിക്കാം. എന്നാൽ 4-ാം സ്ഥാനത്ത് ആറാട്ട് എന്ന് പറയുന്ന സിനിമയാണ്. ആറാട്ട് ഒരു പരാജയ സിനിമയാണ്. 4-ാം സ്ഥാനത്ത് ആറാട്ടാണ് നിൽക്കുന്നത്. അതിന് താഴെ മാത്രമാണ് ജനഗണമന ഇപ്പോഴും വന്ന് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതായത് ഒരു പരാജയപ്പെട്ട ചിത്രമായിട്ടുള്ള ആറാട്ടിനേക്കാൾ താഴെ മാത്രമാണ് ഇപ്പോഴും ജനഗണമന എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ, വേൾഡ് വൈഡ് കളക്ഷൻ വന്ന് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ആറാട്ടിനെ മറികടക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നുണ്ടെങ്കിലും CBI മറികടക്കാൻ ജനഗണമനയ്ക്ക് സാധിക്കുമോ എന്നുള്ളൊരു കാര്യം നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഓവറോൾ കളക്ഷനുമായിട്ട് നമ്മൾ തട്ടിച്ച് നോക്കുന്ന സമയത്ത് ഇപ്പോഴും CBI 5 തന്നെയാണ് ഈ ഒരു മത്സരത്തിലെ വിജയിയായിട്ട് നിൽക്കുന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. എന്ത് തന്നെയായാലും ഈ സിനിമ ഇതേമാതിരി ഇപ്പോൾ ഒരു സ്റ്റഡി കളക്ഷനുമായിട്ടാണ് സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അത് തുടരുകയാണ് എന്നുണ്ടെങ്കിൽ ഈ സിനിമ ഈ പറഞ്ഞ മാതിരി ഒരു 40-50 കോടി രൂപ റേഞ്ചിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഹൃദയത്തിനെ വെട്ടിക്കുമോ എന്നുള്ളത് കണ്ട് തന്നെ അറിയേണ്ടതാണ്. അതിനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെ പറയാം. എന്നിരുന്നാൽ പോലും 50 കോടി ക്ലബിലേക്ക് സിനിമ എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തെങ്കിലും നമുക്ക് മറ്റൊരു വീഡിയോമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ പുഴു എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ വൈകിപ്പോയതിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. തീർച്ചയായിട്ടും അതിൻ്റെ റിവ്യൂ അല്പം വൈകിയാലും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുമെന്നുള്ളൊരു വാക്ക് ഞാൻ തരുന്നു. എന്ത് തന്നെയാലും വീഡിയോ ഇതുവരെ കണ്ടവർ, ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. നന്ദി, നമസ്കാരം.